ഒരു മനുഷ്യന്മാരും നിങ്ങൾ നോക്കുന്നില്ല, കണ്ണടിച്ച് നോക്കുക, എന്തുകൊണ്ട് നോക്കുന്നില്ല? അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ജയിപ്പിച്ച് ഇരുത്തിൻ്റെ അവിടെ വെറുതെ ഇരിക്കാനും ശമ്പളം മേടിച്ച് തിന്നാനല്ല. നിങ്ങൾ എല്ലാവർക്കും നിലവെടുക്കുന്ന എല്ലാ സംഗതിയും നോക്കണം നാട്ടിലെ. അതാണ് ഒരു പഞ്ചായത്തിന്റെ അധികൃതരുടെ നിയമം. ಹರಿತ ಕರ್ಮ ಸೇನೆ ವಿರುದ್ಧ ಆರೋಪ. ಸಂಗ್ರಹಿಸಿದ ಪ್ಲಾಸ್ಟಿಕ್ ತ್ಯಾಜ್ಯ ದಾರಿ ಮಧ್ಯೆ ಉಪೇಕ್ಷಣೆ. യൂണിറ്റി ഹോസ്പിറ്റൽ 4 പതിറ്റാണ്ട് കാലത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി അത്യാധുനിക സംവിധാനങ്ങളുമായി യൂണിറ്റി ഹോസ്പിറ്റൽ മംഗലാപുരം. ഫോൺ 0824243155. യൂണിറ്റി ഹോസ്പിറ്റൽ. എക്സ്പെക്ട് ലൈഫ്. ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ವ್ಯಾಪ್ತಿಯಲ್ಲಿ ಹರಿತ ಕರ್ಮ ಸೇನೆಯ ಹೆಸರಿನಲ್ಲಿ ಮನೆಗಳಿಂದ ಪ್ಲಾಸ್ಟಿಕ್ ತ್ಯಾಜ್ಯ ಸಂಗ್ರಹಿಸುವವರು ಸಾರ್ವಜನಿಕರ ಹಿತದೃಷ್ಟಿಯನ್ನು ಮರೆತು ದಾರಿ ಮಧ್ಯೆ ತ್ಯಾಜ್ಯಗಳನ್ನು ಎಸೆದು ಹೋಗುತ್ತಿರುವ ಘಟನೆಗಳು ವರದಿಯಾಗುತ್ತಿದ್ದು, ಇದು ಸ್ಥಳೀಯರಲ್ಲಿ ಆಕ್ರೋಶಕ್ಕೆ ಕಾರಣವಾಗಿದೆ. ಗ್ರಾಮ ಪಂಚಾಯತ್ ವ್ಯಾಪ್ತಿಯ ವಿವಿಧ ವಾರ್ಡ್ಗಳಲ್ಲಿ ಹರಿತ ಕರ್ಮ ಸೇನೆಯವರು ಪ್ರತಿ ಮನೆಗಳಿಂದ 50 ರೂಪಾಯಿ ಶುಲ್ಕ ಪಡೆದು ತ್ಯಾಜ್ಯವನ್ನು ಸಂಗ್ರಹಿಸುತ್ತಾರೆ. ಆದರೆ ನಿಗದಿತ ಸ್ಥಳಕ್ಕೆ ತ್ಯಾಜ್ಯವನ್ನು ಸಾಗಿಸಿ ವೈಜ್ಞಾನಿಕವಾಗಿ ವಿಲೇವಾರಿ ಮಾಡುವ ಬದಲು ದಾರಿ ಮಧ್ಯೆ ಅದನ್ನು ಬಿಸಾಡಿ ಹೋಗುತ್ತಿದ್ದಾರೆ ಎಂದು ಸಾರ್ವಜನಿಕರು ದೂರುತ್ತಿದ್ದಾರೆ. മാസത്തിൽ 50 രൂപ എടുത്തിട്ട് ഈ കച്ചറ കൊണ്ടുവന്നിട്ട് നമ്മൾ പുറക്കന്നെ കൊണ്ടിരുന്നത്, അവർ വീട്ടുകാരൻ പൈസ വേണ്ടി വീട്ടുകാരൻ കൊണ്ടിരുന്നത്. അതിന് നടപടി പഞ്ചായത്തുകാർ എടുക്കേണ്ടി വരും. കാരണം റോഡിൽ മുഴുവനും കച്ചറ തന്നെ. ആ കമ്പത്തിലൊക്കെ കുറഞ്ഞിട്ട് ഈ റോഡിലിടുന്നു. അതിനാണ്ട് ബിൽഡിങ്ങിൽ വാടക കൊടുക്കുന്നവർ അതേ പണി ചെയ്യുന്നത്. അവർ വാടക മേലേക്ക് ശരി ഇടുന്നല്ലാണ്ട് മറ്റുള്ളവർക്ക് ഇവർ വാടക കൊടുക്കുന്നവർക്ക് സിസ്റ്റമൊന്നുമില്ല. ಇದೀಗ ಮಳೆಗಾಲ ಆರಂಭವಾಗಿರುವ ಕಾರಣ ದಾರಿ ಬದಿಯಲ್ಲಿ ಎಸೆದ ತ್ಯಾಜ್ಯಗಳು ಮಳೆ ನೀರಿಗೆ ಕೊಚ್ಚಿ ಹೋಗುತ್ತಿದ್ದು ಅಸಹ್ಯಕರ ವಾತಾವರಣ ಸೃಷ್ಟಿಯಾಗಿದೆ. ಅಲ್ಲದೆ ರಾಶಿಯಾಗಿ ಬಿದ್ದಿರುವ ತ್ಯಾಜ್ಯಗಳನ್ನು ಬೀದಿ ನಾಯಿಗಳು ಎಳೆದಾಡುತ್ತಿದ್ದು ದಾರಿಯುದ್ದಕ್ಕೂ ಹರಡುತ್ತಿವೆ. ಇದರಿಂದಾಗಿ ತ್ಯಾಜ್ಯದ ಮಧ್ಯೆ ನಾಯಿಗಳ ಹಾವಳಿ ಹೆಚ್ಚಾಗಿದ್ದು ಶಾಲಾ ಮದ್ರಾಸ್ಗಳಿಗೆ ತೆರಳುವ ವಿದ್ಯಾರ್ಥಿಗಳು ಹಾಗೂ ನಡೆದಾಡುವ ಸಾರ್ವಜನಿಕರಿಗೆ ಭಾರಿ ತೊಂದರೆ ಆಗುತ್ತಿದೆ. ದಾರಿ ಮಧ್ಯೆ ನಾಯಿಗಳು ವಿದ್ಯಾರ್ಥಿಗಳ ಮೇಲೆ ದಾಳಿ ನಡೆಸುತ್ತಿರುವ ಘಟನೆಗಳು ವರದಿಯಾಗುತ್ತಿದ್ದು ಪೋಷಕರು ಆತಂಕಗೊಂಡಿದ್ದಾರೆ. ಪ್ರಸ್ತುತ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿನ 9ನೇ ವಾರ್ಡ್ನಲ್ಲಿ ಈ ಸಮಸ್ಯೆ ತಾರಕಕ್ಕೇರಿದೆ. ರಸ್ತೆ ಬದಿಗಳಲ್ಲಿ ಉಪೇಕ್ಷಿಸಲಾಗಿರುವ ತ್ಯಾಜ್ಯಗಳಿಂದಾಗಿ ದುರ್ವಾಸನೆ ಬೀರುತ್ತಿದ್ದು ಸಾಂಕ್ರಾಮಿಕ ರೋಗಗಳು ಹರಡುವ ಭೀತಿಯೂ ಎದುರಾಗಿದೆ. ಹಣ ಪಾವತಿಸಿದರೂ ತಮ್ಮ ಮನೆ ಬಾಗಿಲಿಗೆ ಬಂದ ತ್ಯಾಜ್ಯ ಹೀಗೆ ಅನಾಥವಾಗುತ್ತಿರುವುದು ನಾಗರಿಕರ ಅಸಮಾಧಾನಕ್ಕೆ ಕಾರಣವಾಗಿದೆ. ಹಲವು ಬಾರಿ ಹರಿತ ಕರ್ಮ ಸೇನಾ ಕಾರ್ಯಕರ್ತರ ಗಮನಕ್ಕೆ ತಂದರೂ ಯಾರೂ ಅದನ್ನು ಗಂಭೀರವಾಗಿ ಪರಿಗಣಿಸುವುದಿಲ್ಲವೆಂಬ ಆರೋಪ ವ್ಯಾಪಕವಾಗಿದೆ. ಕೂಡಲೇ ಸಂಬಂಧಪಟ್ಟ ಅಧಿಕಾರಿಗಳು ಈ ಕೂಡಲೇ ಮಧ್ಯಪ್ರವೇಶಿಸಿ ದಾರಿ ಮಧ್ಯೆ ತ್ಯಾಜ್ಯ ಎಸೆಯುವವರ ವಿರುದ್ಧ ಕ್ರಮ ಕೈಗೊಳ್ಳಬೇಕು ಹಾಗೂ ತ್ಯಾಜ್ಯದ ವೈಜ್ಞಾನಿಕ ವಿಲೇವಾರಿಗೆ ಸೂಕ್ತ ವ್ಯವಸ್ಥೆ കൽപ്പിಸಬೇಕೆಂದು സാർവജനിಕರು ഒത്തായിಸಿದ್ದಾರೆ. ആറ് കൊണ്ടിട്ട് കച്ചറ വന്നിട്ട് പോയിട്ട് അതും ഇടുന്നുണ്ട്. ഈ പൈസ മേടിച്ചിട്ട് ഇവരും കൊണ്ടിട്ട് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഇത് വല്ലാതൊരു ബുദ്ധിമുട്ടി. മഴക്കാലത്ത് മനുഷ്യന്മാർക്ക് നടക്കാനും കഴിയുന്നില്ല, പോകാനും കഴിയുന്നില്ല, ചേറ് തെറിച്ചിട്ട് നാറ്റത്തിരിക്കും സഹിക്കാനില്ല. ഈ മാതിരി ബുദ്ധിമുട്ട് നടക്കുന്നുണ്ട്. അത് പഞ്ചായത്ത് അധികൃതർ കിടന്നു ഉറങ്ങലല്ല, ഒന്ന് അന്വേഷിച്ച് നോക്കണം. പിന്നെ വോട്ടിന് മുമ്പ് നിങ്ങളൊക്കെ പറഞ്ഞല്ലേ അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു. ഇപ്പം എന്തുകൊണ്ട് ഒരു മനുഷ്യന്മാരും നിങ്ങൾ നോക്കുന്നില്ല, കണ്ണടിച്ച് നോക്കുക, എന്തുകൊണ്ട് നോക്കുന്നില്ല? അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ജയിപ്പിച്ച് ഇരുത്തിൻ്റെ അവിടെ വെറുതെ ഇരിക്കാനും ശമ്പളം മേടിച്ച് തിന്നാനല്ല. നിങ്ങൾ എല്ലാവർക്കും നിലവെടുക്കുന്ന എല്ലാ സംഗതിയും നോക്കണം നാട്ടിലെ. അതാണ് ഒരു പഞ്ചായത്തിന്റെ അധികൃതരുടെ നിയമം. ആ നിയമം ലംഘിക്കുകയാണെങ്കിൽ നാട്ടുകാർ ലംഘിക്കേണ്ടി വരും പിന്നീട് നിങ്ങൾ.